ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ വാസുദേവായ. തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പരീക്ഷ കഴിഞ്ഞിട്ട് റെസ്റ്റിലാണ് എല്ലാവരും ഇന്ന്. ഹരേ കൃഷ്ണ. എന്ന് വന്നിട്ടില്ല എല്ലാരും. 36 പേരായിട്ടുള്ള. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എക്സാം കഴിഞ്ഞതിന്റെ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മൾ സമയത്തിന് ഹരേ കൃഷ്ണ. പ്രണാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 1 തൊട്ട് ധ്യാന മന്ത്രം, പിന്നെ 1 തൊട്ട് 8 വരെയുള്ള മന്ത്രങ്ങൾ നമ്മൾ പഠിച്ചു. എല്ലാവർക്കും മനസ്സിലായിണ്ടാവും അല്ലെ? 8 വരെയുള്ള മന്ത്രങ്ങള് ഇനി അടുത്തത് ഹരേ കൃഷ്ണ. 9 മുതല് എത്ര മന്ത്രമാണുള്ളത് ഈശോപനിഷത്തില്? 18. അപ്പൊ 9 മുതൽ 18 വരെയുള്ള മന്ത്രമാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിനെ നമ്മൾ ഗ്രൂപ്പ് ആക്കിയിട്ട് തിരിച്ചിട്ടാണ് പഠിക്കുന്നത്. ആ മന്ത്രങ്ങള് ഓൾറെഡി ഗ്രൂപ്പ് ആക്കി തിരിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഇപ്പൊ 9ാമത്തെ മന്ത്രവും 10ാമത്തെ മന്ത്രവും 11ാമത്തെ മന്ത്രവും ഒരു ഗ്രൂപ്പാണ്. 12, 13, 14 വേറൊരു ഗ്രൂപ്പ്, 15, 16 വേറെ ഗ്രൂപ്പ്, 17, 18 വേറെ. അപ്പൊ 4 ഗ്രൂപ്പ് ഉണ്ടാവും നമുക്ക് അടുത്തതിൽ പഠിക്കാനായിട്ട്. 4 ഗ്രൂപ്പാക്കി തിരിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. 9, 10, 11, 12, 13, 14, 15, 16, 17, 18 അങ്ങനെ 4 ഗ്രൂപ്പാക്കിയിട്ടാണ് നമ്മൾ തിരിക്കുന്നത്. കുറച്ചും കൂടി നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മളൊന്ന് ശ്രദ്ധിച്ചിരിക്കണം. അങ്ങനെ ഒരു കാര്യമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ ആകൂടെ, സംശയങ്ങൾ കൂടുതൽ വരും. അപ്പൊ അതുകൊണ്ട് കുറച്ചൊന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടി വരും. അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതായത് ഇതിന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വരുമ്പോ മറന്നുപോകും. ഇതിൽ പറഞ്ഞതാണോ അതിൽ പറഞ്ഞതെന്നൊക്കെ വിചാരിക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒരിത്തിരി സമയം ശ്രദ്ധിച്ചിരിക്കുക. ബാക്കി കുഴപ്പമില്ല. ആ മന്ത്രത്തെ കുറിച്ച് പറയുമ്പോ ഒന്ന് ആദ്യത്തെ ഒരു 10-15 മിനിറ്റ് ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ നമുക്ക് ആ മന്ത്രം ഒക്കെ ആവും. അത്രേ ഉള്ളൂ. അതില് വേറെ ഒന്നില്ല. എത്ര പേര് വന്നു? ആയോ? 40 പേരായിട്ടുള്ളൂ. പകുതി പേര് ഇപ്പോഴും വന്നിട്ടില്ല. എന്ന് ക്ഷീണാന്ന് തോന്നുന്നു അല്ലെ? ഏകാദശിയും എല്ലാരും വീഡിയോ ഓഫ് ചെയ്ത് വെച്ചേക്കോ മാതാജി. നമുക്ക് ആളിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. 40 പേരുള്ള ക്ലാസ്സിലൊന്നും പകുതി പേരില്ല. വീഡിയോ ഒക്കെ എന്താ മറന്ന് എല്ലാവരും. നിങ്ങൾ വലിയ വലിയ ക്ലാസ്സിലായപ്പോ ഇപ്പൊ സ്കൂളിൽ പോകുമ്പോ ബുക്ക് കൊണ്ടുപോകും, കോളേജിൽ എത്തുമ്പോ ബുക്കില്ലാണ്ട് പോണ പോലെ എല്ലാവരും വീഡിയോ ഓണാക്കലൊക്കെ നിർത്തി ഒക്കെ വായിക്കുമ്പോ എല്ലാരും വീഡിയോ ഓൺ ചെയ്ത് എല്ലാവരുടെ മുഖമെങ്കിലും ഒന്ന് കാണണ്ടായി. ആരും മുഖം കാണിക്കത്തില്ല. അതെന്നാന്നറിയത്തില്ല. 2 പേരെ ഉള്ളായിരുന്നു മുഖം കാണിച്ചവര്. മാതാജി ഭയങ്കര നെറ്റ് പ്രോബ്ലം, അതുകൊണ്ട് വീഡിയോ ഓൺ ചെയ്യാത്ത. അങ്ങനെ അതൊക്കെ അത് പറയണ്ട. അതൊക്കെ നെറ്റ് പ്രോബ്ലം ഉള്ളവര് നമുക്കറിയാം, അത് പ്രശ്നമില്ല. അല്ലാത്തവരൊക്കെ നമ്മളിപ്പോ വലിയ ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞാൽ പുസ്തകമൊക്കെ കൊണ്ടുകൊണ്ട് കോളേജിൽ പോകണ കണ്ടിട്ടില്ലേ കുട്ടികൾ? അതേപോലെ ഇപ്പൊ നമ്മളെ അവസ്ഥ.
സ്കൂളിലൊക്കെ പോകുമ്പോ എല്ലാം കൊണ്ട് പോകും. വലിയ ക്ലാസ്സിലെത്തുമ്പോ ബുക്കൊക്കെ ഇല്ല, പിന്നെ പഠിക്കാൻ പോണതാ കോളേജില്. എന്തായാലും അതേപോലെ മാതാജി, ഭഗവാന്റെ പരീക്ഷണമേ, ഞാൻ ഒന്നും എഴുതാതെ ഒന്നും പഠിക്കാതിരിക്കുമ്പോ എനിക്ക് എഴുതുമായിരുന്നു. ഇന്നലെ ഞാൻ എല്ലാം നല്ല ക്ലിയർ ആയിട്ട് പഠിച്ചിട്ട് എന്റെ 2 മാർക്ക് പോയി. കാരണം ഭഗവാൻ പറയാ നിനക്ക് അഹങ്കാരം കൂടുന്നോന്ന് എനിക്കൊരു സംശയം ഉണ്ടെന്ന്. എനിക്ക് ഭയങ്കര അതിശയാ മാതാജി. നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ട് ഭഗവാനോട് ഓർത്ത് കാണും, ഇവള് ഇച്ചിരി അഹങ്കരിക്കുന്നുണ്ടോന്ന്. അപ്പൊ എന്റെ 2 മാർക്ക് കുറച്ചു. ഞാൻ ഇന്നലെ രാത്രി മുഴുവൻ ഇതാ ഓർത്ത്, എന്തിനാ ഭഗവാൻ എന്നോട് അങ്ങനെ ചെയ്തേ. അതല്ല, അപ്പൊ പുറത്തേക്കൊന്നും വേണ്ട, ഇവിടെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. ഭഗവാൻ തന്നെ നേരിട്ട് സത്യം മാതാജി, സത്യം. സാരില്ല മാതാജി, കുഴപ്പമില്ല. നമുക്ക് എന്തായാലും പഠിക്കുന്നുണ്ടല്ലോ, മനസ്സിലാവുണ്ടല്ലോ, അത്ര മനസ്സിലായി. പക്ഷെ അത് എന്തുകൊണ്ട് അങ്ങനെ പറ്റിയെന്നുണ്ട്. സാരില്ല കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തേക്ക് പോകാം. ബാക്കിയുള്ള ഒരു ക്ലാസ് റെക്കോർഡ് കാണട്ടെ. എന്തായാലും 43 പേര്. ഹരേ കൃഷ്ണ. നമ്മളിന്ന് 9, 10, 11 മന്ത്രം ഒരു ഗ്രൂപ്പാണ്. അപ്പൊ ഇതില് നമ്മൾ പറയുന്നത് ഇനി വിദ്യയെ കുറിച്ചാണ്. വിദ്യ എന്ന് വെച്ചാൽ എന്താണ്? വിദ്യ പറയാ. ജ്ഞാനം എന്ന് പറയാം. വിദ്യ എന്ന് വെച്ചാലോ അല്ലേ? അപ്പൊ ജസ്റ്റ് 9, 10, 11 മന്ത്രം എന്താന്ന് പറഞ്ഞിട്ട് നമുക്ക് 9ാമത്തെ മന്ത്രത്തിലേക്ക് പോകാം. അപ്പൊ 9, 10, 11 മന്ത്രം നമ്മൾ പറഞ്ഞ ഒരു ഗ്രൂപ്പാണ്. ആദ്യത്തെ ഗ്രൂപ്പാണ്. 9, 10, 11 ഒരു ഗ്രൂപ്പായിട്ട് വെച്ചിരിക്കുന്നു. 12, 13, 14 വേറെ ഒരു ഗ്രൂപ്പ്, 15, 16 വേറെ, 17, 18 വേറെ. 9 മുതൽ 11 വരെയുള്ള ഗ്രൂപ്പ് നമ്മള് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് തിരിക്കുന്നത്. 9, 10, 11 അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് തിരിക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെ കാണുന്ന വാക്ക് അറിവ് എന്ന് പറയുമ്പോ വിദ്യ അല്ലെ? വിദ്യ, അവിദ്യ, ഈ 2 വാക്കാണ് 9ലും 10ലും 11ലും നമ്മൾ പറയുന്നത്. പക്ഷെ 3 സ്ഥലത്തും 3 രീതിയിലാണ് അത് ഉപയോഗിക്കുന്നത്. ക്ലിയർ ആയോ ഞാൻ പറഞ്ഞത്? 9, 10, 11 അറിവിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഗ്രൂപ്പ് തിരിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വേർഡ് അറിവ് എന്ന് പറയുമ്പോ വിദ്യ. 9ാമത്തെ മന്ത്രത്തിലും 10ാമത്തെ മന്ത്രത്തിലും 11ാമത്തെ മന്ത്രത്തിലും എന്താണ് വരുന്നത്? വിദ്യയും അവിദ്യയും തന്നെയാ വരുന്നത്. പക്ഷെ 3 മന്ത്രത്തിലും 3 തരത്തിലാണ് അത് പറയുന്നത്. അങ്ങനെ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് തിരിക്കുന്നതാണ് 9, 10, 11. ഈ 12, 13, 14 ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് വരുന്നത്. 12, 13, 14 ആരാധനയുടെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് തിരിക്കുന്നതാണ് 12, 13, 14. അതിലും ഇതേപോലെ തന്നെ ഒരു വേർഡ്, 2 വേർഡുകളുണ്ട്. അതാണ് ഓരോ ഇതിലും മാറി മാറി വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് 15ഉം 16ഉം പ്രാർത്ഥനയാണ്. 15ഉം 16ഉം എങ്ങനെയാണ്? പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിലും പിന്നെ മരണസമയത്തുള്ള പ്രാർത്ഥന, അതാണ് 15, 16. 17, 18 ഭഗവാനോടുള്ള പ്രാർത്ഥന, അങ്ങനെയാണ് വരുന്നത്. നമുക്ക് അവിടെ എത്തുമ്പോൾ നോക്കാം. ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് 9, 10, 11 ഒരു ഗ്രൂപ്പ്. അതെങ്ങനെയാണ്? അറിവിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഗ്രൂപ്പായിട്ട് മാറ്റുന്നത്. നമുക്ക് മനസ്സിലായി. അപ്പൊ വിദ്യ, അവിദ്യ 2 വേർഡുകള് എന്താണ് പറയുന്നത്? വിദ്യ, അവിദ്യ. അതാണ് അവിദ്യ. അതിനെ കുറിച്ചാണ് 9ാമത്തെ മന്ത്രത്തിലും 10ാമത്തെ മന്ത്രത്തിലും 11ാമത്തെ മന്ത്രത്തിലും പറയുന്നത്. അപ്പൊ അത് ഓരോ മന്ത്രത്തിലും വ്യത്യാസം ഉണ്ടാവും. 9ാമത്തെ മന്ത്രം നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഈശോപനിഷത്ത് മന്ത്രം 9. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഊ വിദ്യയാം രതഃ. അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഊ വിദ്യയാം രതഃ. അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഊ വിദ്യയാം രതഃ. ഇവിടെ എന്താ പറയുന്നത്? മീനിങ് പറയാം. നമ്മൾ പറഞ്ഞു എന്താണ്? അന്ധം തമ പ്രവിശ്യന്തി യോ വിദ്യാമുപാസതേ യാ ഊ വിദ്യയാം രതഃ എന്ന് പറയുന്നത് അല്ലെ? ഇതില് നമ്മൾ പറയുന്നത് അജ്ഞാന കർമ്മങ്ങളില് വ്യാപിച്ചിരിക്കുന്നവര്, അജ്ഞാന കർമ്മങ്ങളില് വ്യാപിച്ചിരിക്കുന്നവർ തമോനിഫിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കും. അജ്ഞാന കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? തെറ്റായ കർമ്മങ്ങൾ, അറിയാതെ ചെയ്യുന്ന, തെറ്റായിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ. ആ തെറ്റായിട്ടുള്ള കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നവർ
തമോനിബിഡമായിട്ടുള്ള ലോകങ്ങളിൽ പ്രവേശിക്കും. മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രവേശിക്കും. മിഥ്യാജ്ഞാനം എവിടെയാണ് മിഥ്യാജ്ഞാനം നമുക്ക് കിട്ടുന്നത്? എവിടെ നിന്നാണ്? മിഥ്യാജ്ഞാനം, മിഥ്യാലോകം ഏതാണ് നമ്മുടെ? ഭൗതിക ലോകം. മിഥ്യാലോകം എന്ന് വെച്ചാൽ ഭൗതിക ലോകം അല്ലെ. ജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു എന്നാ പറയുന്നത്. അതായത് എളുപ്പത്തിൽ നമുക്ക് പറഞ്ഞുതരാം. അത് അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിക്കുന്നവർ എന്ന് പറഞ്ഞാല് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം നേടുന്നവര്. ആധ്യാത്മിക ജ്ഞാനം തെറ്റായി നേടുന്നവര് എവിടേക്ക് പോകും എന്ന് പറയുന്നത്? തമോനിബിഡമായ ലോകങ്ങളിലേക്ക് പോകും. പിന്നെ മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ, ഭൗതികമായിട്ടുള്ള ജ്ഞാനം നേടുന്നവര് എന്താ സംഭവിക്കുക? അതിലും കൂടുതൽ മോശം പ്രാപിക്കും. അപ്പൊ രണ്ട് തരത്തില്, ഒന്ന് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം നേടുന്നവര്, തെറ്റായ ആധ്യാത്മിക ജ്ഞാനം നേടുന്നവര് തമോനിബിഡമായിട്ടുള്ളവര്, അവരും അന്ധകാരത്തിലേക്ക് പോകും. പിന്നെ ഭൗതിക ജ്ഞാനം നേടുന്നവരും എന്ത് സംഭവിക്കും? അന്ധകാരത്തിലേക്ക്. ഭൗതികമായ ജ്ഞാനം നേടുന്നവരും അന്ധകാരത്തിലേക്ക് പോകും. തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം നേടുന്നവരും എന്തിലേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകും. നമ്മൾ പറയുന്നത് എന്താണ്? വിദ്യ അവിദ്യ. അപ്പൊ വിദ്യ കൊണ്ടും അവിദ്യ കൊണ്ടും എവിടേക്കാ പോകുന്നത്? ഇവിടെ അന്ധകാരത്തിലേക്കാണ് പോകുന്നത് അല്ലെ. അപ്പൊ വിദ്യ എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനത്തിനാണ് ഇവിടെ വിദ്യ എന്ന് പറയുന്നത്. ഇവിടെ വിദ്യ എന്ന് പറയുന്നത്, വിദ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും അറിവാണ്. പക്ഷെ ഇവിടെ എങ്ങനത്തെ അറിവാണ് കിട്ടുന്നത്? തെറ്റായിട്ടുള്ള അറിവ്. തെറ്റായിട്ടുള്ള അറിവ് നേടിക്കഴിഞ്ഞാൽ, തെറ്റായിട്ടുള്ള അറിവ് നമുക്ക് എങ്ങനെയാ കിട്ടുന്നത്? തെറ്റായിട്ടുള്ള അറിവ് നമുക്ക് എങ്ങനെ കിട്ടുന്നത്? ലൗകികരുമായിട്ടുള്ള കൂട്ടുകെട്ട് കൊണ്ടല്ലേ മാതാജി? അത് നമ്മൾ സെക്കൻഡിൽ പറയുന്നുണ്ടല്ലോ. തെറ്റായ ഭൗതികമായ ജ്ഞാനം നേടുന്നവര് പോകുന്നുള്ളത് തെറ്റായിട്ടുള്ള, അതായത് തെറ്റായിട്ടുള്ള അറിവ് നമുക്ക് ആധ്യാത്മിക ശരിയായ ദീക്ഷ സ്വീകരിച്ച ഗുരുവിൽ നിന്ന് അറിവ് സമ്പാദിക്കാത്തവരാണ് മാതാജി. അങ്ങനെ പറയാം നമുക്ക്. അതായത് അവര് സ്വയം വിചാരിക്കുന്ന എന്താണ്? ഇപ്പൊ ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ ധരിച്ചിരിക്കുന്നതും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നതും എല്ലാം ശരിയാണെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ ധരിക്കുകയാണ്. എന്റെ മനസ്സിൽ ഞാൻ എന്താണ്, ഞാൻ ഈ പറയുന്നത് മുഴുവൻ കറക്റ്റ് ആണെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോ ആധ്യാത്മിക ജ്ഞാനം എന്തായിട്ടുള്ളതാണത്? തെറ്റായിട്ടുള്ളതാണ് അല്ലെ. അത് അങ്ങനെയുള്ള അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ജ്ഞാനമാണ് നമ്മൾ എന്ത് പറയുന്നത്? തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഈ തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, അതായത് വിദ്യ എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ്. ആ തെറ്റായിട്ടുള്ള അറിവ് നേടുന്നവരും പിന്നെ അതുപോലെ തന്നെ ഭൗതികമായ ജ്ഞാനം നേടുന്നവരും എവിടേക്ക് പോകും? മോശമായ അവസ്ഥയിൽ അന്ധകാരത്തിലേക്ക് പോകും. രണ്ടു കൂട്ടരും അന്ധകാരത്തിലേക്ക് പോകും. വിദ്യ കൊണ്ടും അവിദ്യ കൊണ്ടും ഇവിടെ എവിടേക്കാ പോകുന്നത്? അന്ധകാരത്തിലേക്കാണ് പോകുന്നത്. വിദ്യ എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ്. അവിദ്യ എന്ന് പറയുന്നത് എന്താണ്? ഭൗതിക ജ്ഞാനം. ഭൗതിക ജ്ഞാനം എന്ന് പറയുന്നത് അവിദ്യയാണ്. നമുക്ക് ഭൗതിക ജ്ഞാനം കൊണ്ട് നമുക്ക് യാതൊരു കാര്യമില്ല. നമുക്ക് എന്താ വേണ്ടത്? ശരിയായിട്ടുള്ള ജ്ഞാനമാണ് നമ്മൾ നേടേണ്ടത് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ബുദ്ധിമാൻ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ഭൗതിക ലോകത്തില്, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില്, മെറ്റീരിയൽ വേൾഡില് നമ്മൾ എന്താണ്, നമ്മൾ എത്ര അറിവുണ്ട്, എത്ര ഡിഗ്രി ഉണ്ട്, എത്ര ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്ന് പറഞ്ഞാലും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഇല്ലെങ്കിൽ അയാളെ നമുക്ക് പറയാൻ സാധിക്കില്ല എന്ന് നമ്മള് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനവും പിന്നെ ഭൗതികമായ ജ്ഞാനവും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകാണ്? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ വിദ്യ എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ്. പിന്നെ അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനമാണ്. ഇത് രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകുന്നു? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. എവിടേക്ക് കൊണ്ടുപോകുന്നത്? കൂടുതൽ അന്ധകാരമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു, കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അപ്പൊ രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? വിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. ക്ലിയർ ആയോ? അത് വിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഇത് രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് പോകും എന്നാണ് 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ വിദ്യ എന്ന് പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം. അതിപ്പോ ഒന്നുകൂടി പറഞ്ഞു വരും നമ്മള്. തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനത്തിനാണ് വിദ്യ എന്ന് പറയുന്നത്. പിന്നെ ഭൗതിക ജ്ഞാനത്തിനെയാണ് അവിദ്യ എന്ന് പറയുന്നത്. അപ്പൊ വിദ്യയും അവിദ്യയും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകാണ്? അന്ധകാരത്തിലേക്ക്.
കൊണ്ടുപോകുന്നു എന്നാണ് നമ്മൾ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഇവിടെ 2 വേർഡുകൾ വിദ്യ അവിദ്യ. 9ൽ നമ്മൾ പറയുന്ന വിദ്യ എന്താണ്? തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം. അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. ഇത് രണ്ടും നമ്മൾ എവിടേക്ക് മാറ്റാണ്? അന്ധകാരത്തിലേക്ക് പോകുന്നു എന്നാണ് 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ക്ലിയർ ആയി എല്ലാവർക്കും? ഈ മന്ത്രം വിദ്യയെയും അവിദ്യയെയും താരതമ്യ പഠനം നടത്തുന്നു. അവിദ്യ സംശയലേശം എന്നെ അപകടകാരിയാണ്. അപ്പൊ അവിദ്യ നമുക്കറിയാം എന്താണത്? അപകടകാരിയാണ്. എന്നാൽ വിദ്യ തെറ്റായോ വഴിപിഴയ്ക്കപ്പെട്ടതോ ശീലിച്ചാൽ അതും എങ്ങനെയായിരിക്കും? അപകടകാരിയായിരിക്കും. അത് അവിദ്യ നമുക്കറിയാം എന്താണ്? അപകടം നിറഞ്ഞതാണ്. പക്ഷെ വിദ്യ അത് തെറ്റായിട്ട് അതല്ലെങ്കിൽ വഴിപിഴയ്ക്കപ്പെട്ട പോലെ നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ വിദ്യം എന്തായിട്ട് മാറാണ്? അപകടകാരിയായിട്ട് മാറാണെന്ന് ഇവിടെ പറയാണ്. വിദ്യയുടെ കാര്യമെടുത്താൽ ആദ്യത്തെ മന്ത്രത്തിൽ ഭഗവാനാണ് സകല വസ്തുക്കളെയും ഉടമാവകാശിയെന്നും ഇതിന്റെ വിസ്മരണത്തെയാണ് അജ്ഞതയെന്ന് വിളിക്കുന്നതെന്നും വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. അപ്പൊ വിദ്യ എന്ന് പറഞ്ഞാല് നമുക്ക് കാര്യം എടുത്ത് ഞങ്ങൾക്ക് അറിയാം. ഫസ്റ്റത്തെ മന്ത്രത്തിൽ പറയുന്നുണ്ട് അല്ലെ, ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥാവകാശി. ആ ഭഗവാനെ മറക്കുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? അജ്ഞത വരുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒരാൾ ഈ സത്യത്തെ എത്രമാത്രം വിസ്മരിക്കുന്നുവോ അത്രമാത്രം അന്ധതയിലകപ്പെടുന്നു. ഇവിടെ നമുക്ക് മനസ്സിലാക്കാം എന്താണ്? ആ സത്യത്തെ എത്രമാത്രം ഒരാൾ വിസ്മരിക്കുന്നുണ്ടോ അത്രമാത്രം അയാൾ എന്തിലേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകും. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമാവകാശി എന്നുള്ള കാര്യം, എന്നുള്ള സത്യം മറന്നു പോകുമ്പോൾ അതായത് അജ്ഞതയായിട്ട് മാറുകയാണത്. അത് എത്രത്തോളം ഒരാൾ വിസ്മരിക്കുന്നുണ്ടോ അത്രത്തോളം അന്ധകാരത്തിലേക്ക് പോകാണ് ചെയ്യുന്നത്. കർമ്മി, ജ്ഞാനി, യോഗി എന്നിങ്ങനെയുള്ള ഭിന്ന വിഭാഗത്തിൽപ്പെടുന്നവരുടെ കൂട്ടത്തിൽ കർമ്മികൾ ഇന്ദ്രിയ സുഖം ലക്ഷ്യമാക്കിയുള്ള കർമ്മത്തിൽ വ്യാപരിക്കുന്നവരാണ്. കർമ്മി, ജ്ഞാനി, യോഗി എന്നിങ്ങനെയുള്ള ഭിന്ന വിഭാഗത്തിൽപ്പെട്ടവരുടെ കൂട്ടത്തിൽ കർമ്മികൾ ഇന്ദ്രിയ സുഖം ലക്ഷ്യമാക്കിയുള്ള കർമ്മത്തിൽ വ്യാപരിക്കുന്നവരാണ്. അപ്പൊ കർമ്മി, ജ്ഞാനി, യോഗി ഇങ്ങനെ ഭിന്ന വിഭാഗത്തിൽപ്പെട്ടവരുടെ കൂട്ടത്തിൽ കർമ്മികൾ എങ്ങനെയാണ്? ഇന്ദ്രിയ സുഖം ലക്ഷ്യമാക്കിയിട്ടുള്ള കർമ്മത്തിൽ ഇന്ദ്രിയ സുഖം ആഗ്രഹിക്കുന്നവരാണ് ആര്? കർമ്മികൾ. ആധുനിക സംസ്കാരത്തിലെ 99.9% ജനങ്ങളും വ്യവസായവൽക്കരണം, സാമ്പത്തിക വളർച്ച, പരക്ഷേമ തൽപരത, രാഷ്ട്രീയം മുതലായവയുടെ കൊടിക്കീഴിൽ വിഷയസുഖ സമ്പാദന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി കഴിയുന്നു. അറിയാവുന്നതാണ് അല്ലെ, 99% ആളുകളും എന്താണ് ആഗ്രഹിക്കുന്നത്? വിഷയസുഖങ്ങൾ സമ്പാദിക്കാനായിട്ടാണ്. അതായത് നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഈ ആധുനിക സംസ്കാരത്തിൽ 99.9% ജനങ്ങളും പ്രവർത്തിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ്, നമ്മുടെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി, ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇവയൊക്കെ ഈശ്വരാവബോധം ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ദ്രിയ സംതൃപ്തി എന്ന ലക്ഷ്യത്തെയാണ് അടിസ്ഥാനമാക്കുന്നത്. ഇതൊക്കെ എന്തിനാണ് അടിസ്ഥാനമാക്കുന്നത്? ഈശ്വരാവബോധം ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ദ്രിയ സംതൃപ്തി. ഇതൊക്കെ ഈശ്വരാവബോധം ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ദ്രിയ സംതൃപ്തിയാണ്. ഭഗവാൻ ഇതിൽ യാതൊരു പങ്കും വരുന്നില്ല. എന്ത് മാത്രമേ ഉള്ളൂ? സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഭഗവത്ഗീത 7:15 സ്ഥൂലമായ ഇന്ദ്രിയ സുഖ സംതൃപ്തി ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങളിൽ മാത്രം വ്യാപരിക്കുന്ന ജനങ്ങൾ മൂഢന്മാരാണ്. കഴുതുകൾ വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ്. അപ്പൊ നമുക്കറിയാം അല്ലെ, 7ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. അവരെ പറയുന്ന ഒരു പേരെന്താണ്? എന്താ പറയണവരെ? 4 കൂട്ടരില്ലേ? ഇന്ദ്രിയ സുഖ സംതൃപ്തിക്ക് ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അല്ല. അതാരാണ്? 7:15 മൂഢന്മാരെന്ന് പറയുന്ന വ്യാപരിക്കുന്ന ജനങ്ങൾ മൂഢന്മാരാണ്. കഴുതകളെ പോലെ വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ് അവരെന്ന് പറയുന്നു. സുകൃതികള് ദുഷ്കൃതികളില്. അപ്പൊ ദുഷ്കൃതികളല്ലേ പറയുന്നത് അവിടെ? ആണോ? 7:15 പറയുന്നത് ദുഷ്കൃതികളെ കുറിച്ചല്ലേ? സുകൃതികൾ, ദുഷ്കൃതികൾ, പിന്നെ ദുഷ്കൃതികളെ കുറിച്ചാണ് പറയുന്നത്. 7:15 പറയുന്നത് ആരെ കുറിച്ചാണ്? ദുഷ്കൃതികളെ കുറിച്ചാണ് പറയുന്നത് അവിടെ അല്ലെ. 7:15 സ്ഥൂലമായ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാരാണ്? കഴുതകൾ എന്നാ പറഞ്ഞത്. വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ്. അവരാരാണ്? ദുഷ്കൃതികളാണ്. ദുഷ്കൃതികൾ ആരൊക്കെയാണ്? മൂഢന്മാർ, അസുര സ്വഭാവികള്, പിന്നെന്താണ്? തത്വചിന്തകന്മാര്, പിന്നെ ഒരു കൂട്ടരും കൂടി ഉണ്ടല്ലോ, ആസുരിക സ്വഭാവത്തിലുള്ളവര്, മൂഢന്മാർ, പിന്നെ ആരാണ്? മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടി. അങ്ങനെ 4 കൂട്ടര് അല്ലെ. ദുഷ്കൃതികളെ കുറിച്ചാണ് അവിടെ
പറയുന്നത്. ഈശോപനിഷത്തിന്റെ അഭിപ്രായത്തിൽ നിഷ്ഫലമായ ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപൃതരായവർ അവിദ്യയെ ഉപാസിക്കുന്നവരാണ്. അപ്പൊ ഈശോപനിഷത്തിന്റെ അഭിപ്രായത്തിൽ എന്താ പറയണത്? ആ ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപൃതരായവർ എന്താണ്? അവിദ്യയെ ഉപാസിക്കുന്നവർ. അപ്പൊ ഇന്ദ്രിയാസ്വാദനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവര് അവിദ്യയെ ഉപാസിക്കുന്നവർ. അതായത് ഭൗതികമായ ആജ്ഞതയിലേക്ക് പോകുന്നവരാണ്. ഭൗതികമായ ജ്ഞാനം നേടുന്നവർ. ആ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ, അതായത് നമ്മുടെ ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ, അവര് അവിദ്യയെ ഉപാസിക്കുന്നവരാണെന്നാണ് എന്തിന്റെ അഭിപ്രായം? ഈശോപനിഷത്തിന്റെ അഭിപ്രായം. ഈശ്വര വിശ്വാസമില്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി മൂർഖം പാമ്പിന്റെ ഫണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണ്. അപ്പോ നമ്മൾ പറയാറുണ്ട് അല്ലെ, ഭക്തി ഇല്ലാത്തവർക്ക് എന്ത് കൊടുക്കരുന്ന് പറയും? ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാൻ പാടില്ല, ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്ന് പറയും. കാരണം എന്തുകൊണ്ടാണ്? ഈശ്വര വിശ്വാസം ഇല്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി എന്തിനെ പോലെയാണ്? മൂർഖം പാമ്പിന്റെ ഫണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണെന്ന് പറയും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഭക്തി ഇല്ലാത്തവർക്ക്, അതറിയാൻ ആഗ്രഹമില്ലാത്തവർക്ക് അവരുടെ യോഗ്യത അനുസരിച്ച് വേണം നമ്മൾ കൊടുക്കാനായിട്ട് എന്ന് പറയും. യോഗ്യത ഇല്ലാത്തവർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് പാടില്ല. എന്തുകൊണ്ടാണ്? മൂർഖം പാമ്പിന്റെ ഫണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണത്. അതുകൊണ്ടാണ്, അപകടകരമായത് കൊണ്ട് അങ്ങനെയുള്ളവർക്ക് നമ്മളിത് പറഞ്ഞു കൊടുക്കാനായിട്ട് പാടില്ല. ഹരിഭക്തി സുധോദയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ ഹരിഭക്തി സുധോദയത്തിൽ എന്താ പറയണത്? ഇത്തരത്തില് ഈശ്വര നിഷേധികളായിട്ടുള്ള ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള വളർച്ച, എന്താ പറഞ്ഞ, ഈശ്വര നിഷേധികളായിട്ടുള്ള ജനങ്ങള് വിദ്യാഭ്യാസപരമായിട്ട്, അതായത് ഭഗവാനെ കുറിച്ച് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് എന്തിനാ പറയണത്? ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. ജഡശരീരത്തിന്മേൽ അലങ്കരിക്കുന്നതുകൊണ്ട് യാതൊരു കാര്യമില്ല. അതേപോലെയാണ് ഈശ്വര വിശ്വാസം ഇല്ലാത്തവർക്ക്, ഈശ്വര നിഷേധികളായിട്ടുള്ള ജനങ്ങൾക്ക് കൊടുക്കുന്ന ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പൊ അത് ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നതാണ്. ആധുനിക സംസ്കാരം ഭൗതിക ജീവിതത്തിന്റെ നിരന്തരമായ ക്ലേശങ്ങളെ മൂടിവെക്കാനുള്ള താൽക്കാലികമായ ഒരു ഉപായം മാത്രമാണ്. അപ്പൊ ആധുനിക സംസ്കാരം എങ്ങനെയാണ്? ഈ ഭൗതിക ശരീരത്തിന്റെ നിരന്തരമായിട്ടുള്ള ക്ലേശങ്ങള്, അതിനെ മൂടിവെക്കാനുള്ള താൽക്കാലികമായിട്ടുള്ള ഒരു ഉപായം മാത്രമാണ് എന്ത്? ആധുനിക സംസ്കാരം എന്ന് പറയുന്നത്. ഇത്തരം പ്രവർത്തികൾ ഇന്ദ്രിയ സുഖത്തിനായി ലക്ഷ്യമിടുന്നവയാണ്. എന്നാൽ ഇന്ദ്രിയങ്ങൾക്കും മുകളിൽ മനസ്സിന് മുകളിൽ ബുദ്ധിക്ക് മുകളിൽ ആത്മാവ് സ്ഥിതമാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും എന്തിനെ ലക്ഷ്യമിട്ട് ചെയ്യുന്നതാണ്? ഇന്ദ്രിയ സുഖത്തിനായിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഇന്ദ്രിയ സുഖത്തിന് മുകളിലാണ് എന്ത്? മനസ്സിന് മുകളിലാണ് ബുദ്ധിക്ക് മുകളിലാണ് എന്ത്? ആത്മാവ്. അപ്പൊ നമ്മൾ എല്ലാം ചെയ്യുന്നത് എന്താണ്? ഭൗതിക ജീവിതത്തിലെ നിരന്തരമായിട്ടുള്ള ക്ലേശങ്ങളെ മൂടിവെക്കാനായിട്ടുള്ള താൽക്കാലിക ഉപായം മാത്രമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നു. വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മജ്ഞാനം നേടുക എന്നതായിരിക്കണം. നമുക്കറിയാം, വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസത്തെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞതയായിട്ട് കരുതണം. അപ്പോ ആത്മസാക്ഷാത്കാരത്തിന് നയിക്കാത്ത ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസമായാലും അതെന്താണ്? അവിദ്യയാണ്, അതല്ലെങ്കിൽ അജ്ഞതയാണെന്ന് നമ്മൾ കരുതേണ്ടതാണ്. തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ വേദാവാധാരരായ ജനങ്ങൾ വൈദിക സാഹിത്യത്തിൽ പ്രാവീണ്യമുള്ളവരെ പോലെ സ്വയം ഭാവിക്കുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അവർ വേദലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചവരാണ്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ വിദ്യ കൊണ്ട് തെറ്റായ അറിവ് നേടുന്നെന്ന് പറഞ്ഞില്ലേ? ഇതെല്ലാം തെറ്റായിട്ടുള്ള പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ തെറ്റായ രീതിയിൽ നമുക്ക് ആ വിദ്യ തരുന്ന ദാതാക്കളെ നമ്മൾ എന്ത് പറയാണ്? വേദാവാധാരത എന്നും, അല്ലെങ്കിൽ നമുക്ക് വേറൊരു പേരും കൂടി പറയുന്നുണ്ട്, മായയായി അപഹൃതജ്ഞാന, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരെന്നും ഭഗവത്ഗീതയിൽ നാമകരണം ചെയ്തിരിക്കുന്നു. നമ്മളിപ്പോ പറഞ്ഞ ദുഷ്കൃതികള്, ആ ദുഷ്കൃതികളാണ് ആര്? മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ. അവര് നമ്മ പറഞ്ഞില്ല, അവരെ ധാരണ എന്താണ്? അവർക്ക് എല്ലാ വേദങ്ങളെ കുറിച്ചും ശാസ്ത്രങ്ങളെ കുറിച്ചും എല്ലാതും അറിയാം. അപ്പൊ അവര് മനസ്സിലാക്കിയ രീതിയിൽ നമ്മൾ പറഞ്ഞ ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടില്ല, സ്വന്തമായ രീതിയിൽ വ്യാഖ്യാനിച്ച് അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളവരെന്താണ്? അത്തരത്തിലുള്ള അറിവാണ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത്. അപ്പൊ അതെന്തായിരിക്കും? തെറ്റായിട്ടുള്ള അറിവാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് പറയണം? അവര് വേദാവാധാരത, അതായത് തെറ്റായിട്ടുള്ള വിദ്യാദാതാക്കളാണ് അവർ. അതുകൊണ്ട് വേദാവാധാരത എന്ന് പറയും. അതായത് അവരെങ്ങനെയാണ് പറഞ്ഞത്? മായയായ അപഹൃതജ്ഞാന എന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ഈ വേദാവാധാരതരായ ജനങ്ങൾ വൈദിക സാഹിത്യത്തിൽ പ്രാവീണ്യമുള്ളവരെ പോലെ സ്വയം ഭാവിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ജനങ്ങൾ എന്താ ചെയ്യുന്നത്? വേദാവാധാരതയിലുള്ളവര് വൈദിക സാഹിത്യത്തില് പ്രാവീണ്യമുള്ളവരാണെന്ന് സ്വയം അവര്
ചിന്തിക്കുകയാണ്, അവർ വിചാരിക്കുകയാണ്. അങ്ങനെ അവർ ഭാവിച്ചിട്ട് അവരെന്ത് ചെയ്യും, മറ്റുള്ളവർക്കായി ജ്ഞാനം പകർന്നു കൊടുക്കാൻ നോക്കും. അപ്പൊ അവർക്ക് കിട്ടുന്ന വിദ്യ എങ്ങനെയുള്ളതാണ്? തെറ്റായ വിദ്യയാകും. അതുകൊണ്ടാണ് അവിടെ നമ്മൾ പറയുന്നത് തെറ്റായ അറിവ്, തെറ്റായ ആധ്യാത്മിക ജ്ഞാനം നമ്മൾ എന്തിലേക്ക് നയിക്കുന്നു? അന്ധകാരത്തിലേക്ക് നയിക്കുന്നു എന്ന് പറയുന്നത്. ഭഗവത്ഗീത 15:5 വേദലക്ഷ്യം എന്താണ്? പരമപുരുഷനെ അറിയുക എന്നതാണെന്ന് പറയുന്നു. ഭഗവാനെ അറിയുക എന്നുള്ളതാണ് വേദങ്ങളുടെ പരമമായ ലക്ഷ്യം. എന്നാൽ വേദാവാദരതരായ വ്യക്തികൾ പരമപുരുഷ സാക്ഷാത്കാരത്തിൽ തീരെ തൽപരരല്ല. അവർ സ്വർഗപ്രാപ്തി മുതലായ ഫലദായക കർമ്മങ്ങളാൽ ആകൃഷ്ടരാണ്. അപ്പൊ ഈ വേദാവാദരതരായിട്ടുള്ള ജനങ്ങള്, അങ്ങനെയുള്ള വ്യക്തികൾ എന്തില് താല്പര്യമില്ല? അവർക്ക് പരമസാക്ഷാത്കാരത്തില്, പരമപുരുഷന്റെ സാക്ഷാത്കാരത്തിൽ താല്പര്യമില്ല. അവർക്ക് എന്താണ് ലക്ഷ്യം? സ്വർഗപ്രാപ്തി, അതുപോലെ തന്നെ ഫലദായകമായ കർമ്മങ്ങൾ, പുണ്യഫലങ്ങൾ അനുഭവിക്കാനാണ് അവർക്ക് താല്പര്യമുള്ളത്. അതിലാണ് ആകർഷണം അവർക്കുണ്ടാകുന്നത്. വിസ്മൃതിയാണ്ട ജീവന് പരമപുരുഷനുമായുള്ള ബന്ധം വീണ്ടെടുക്കുക എന്ന വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനു പകരം ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള സ്വർഗീയ ആനന്ദപ്രാപ്തി പോലുള്ള കാര്യങ്ങളിലാണ് വൈദിക വിജ്ഞാനത്തിന്റെ ലക്ഷ്യമെന്ന് വേദാവാദരതർ എന്ന കൂട്ടർ കരുതുന്നു. അപ്പൊ ഇവരെന്താ കരുതുന്നത്? പരമപുരുഷനുമായിട്ടുള്ള ബന്ധം വീണ്ടെടുക്കുക എന്നുള്ളതല്ല വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം. കാരണം ഇവര് അവർ ആ ശിഷ്യ പരമ്പരയിൽ കൂടെ വന്ന, ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ അറിവ് നേടിയവരല്ല അവര്. അതുകൊണ്ട് തന്നെ അവര് അവരുടെ രീതിയിൽ പഠിച്ച് മനസ്സിലാക്കുന്നത് കൊണ്ട് അവരുടെ ധാരണ എന്താണ്? ഇങ്ങനെയാണ് വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാനുമായിട്ടുള്ള ബന്ധം വീണ്ടെടുക്കുകയല്ല. എന്താണ് യഥാർത്ഥ ലക്ഷ്യം? അവർ ചിന്തിക്കുന്നത് ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ടുള്ള സ്വർഗീയമായ ആനന്ദപ്രാപ്തി പോലുള്ള കാര്യങ്ങളാണ് എന്നാണ് ആര് വിചാരിക്കുന്നത്? ഈ വേദാവാദരതയിലുള്ള ആളുകൾ വിചാരിക്കുന്നത്, ആ വ്യക്തികൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് വൈദിക വിജ്ഞാനത്തിന്റെ ലക്ഷ്യം അതാണെന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സ്വർഗീയ പ്രാപ്തി, ആനന്ദപ്രാപ്തി, ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെയാണെന്നാണ് ഈ വൈദിക വിജ്ഞാനത്തിന്റെ ലക്ഷ്യമെന്ന് വേദാവാദരതർ കരുതുന്നു. വൈദിക തത്വങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്ത് അത്തരക്കാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അവരെന്താ ചെയ്യുന്നത്? വൈദികമായ തത്വങ്ങൾ അവർ കൊടുക്കുന്ന അറിവ് എന്താണ്? വേദത്തിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതെങ്ങനെയാണ്? തെറ്റായ രീതിയിലാണ് അവർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് അവര് തെറ്റിദ്ധരിപ്പിക്കപ്പെടാണ് ചെയ്യുന്നത്. ഈ വേദാവാദരന്മാർ വേദങ്ങൾക്ക് സ്വന്തമായ വ്യാഖ്യാനം നൽകും. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? ഈ വേദങ്ങൾക്കൊക്കെ സ്വന്തമായിട്ടുള്ള വ്യാഖ്യാനം നൽകാണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ ഈ വേദാവാദരന്മാര് ഈ വേദങ്ങൾക്ക് സ്വന്തമായ വ്യാഖ്യാനം നൽകി അത് മറ്റുള്ളവരിലേക്ക് പകരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടും. അപ്പൊ ആ വേദങ്ങളിലെ അറിവ് എന്തായിട്ട് മാറാണ്? തെറ്റായ ആധ്യാത്മിക ജ്ഞാനമായിട്ട് മാറും. നൽകുന്നത് അറിവാണ്, പക്ഷെ അത് എങ്ങനെയായിട്ടുള്ള മാറി? തെറ്റായ ആധ്യാത്മിക ജ്ഞാനമായിട്ട് മാറാണ്. കാരണം ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നതല്ല, അവര് അവരുടേതായ രീതിയിൽ വ്യാഖ്യാനം ചെയ്തിട്ടാണ് ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതുകൊണ്ട് അത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനമായിട്ട്, വിദ്യയാണ് പക്ഷെ അത് എങ്ങനെയുള്ളതാണ്? തെറ്റായ ഒരു ആധ്യാത്മിക ജ്ഞാനമായിട്ട് മാറാണ് ചെയ്യുന്നത്. അവരുടെ ഇടയിൽ നിന്ന് തന്നെ തത്വദീക്ഷയില്ലാത്ത ചിലരെ ഉയർത്തി കാണിച്ച് വൈദിക വിജ്ഞാനത്തിന്റെ നേതൃനിരയിലുള്ള വ്യാഖ്യാതാക്കളായി കെട്ടിച്ചമച്ചു കാട്ടുന്നു. എന്നിട്ട് അവരെന്ത് ചെയ്യും? മറ്റുള്ളവരെ കൂടുതൽ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഇടയിൽ തന്നെയുള്ള ചിലരെ ഉയർത്തി കാണിച്ചിട്ട് വൈദിക വിജ്ഞാനത്തിന്റെ നേതൃത്വ നിരയിലുള്ള വ്യാഖ്യാതാക്കളായിട്ട് കെട്ടിച്ചമച്ച് കാണിക്കും. വൈദിക സാഹിത്യം അനന്യസാധാരണമായ ഗ്രന്ഥങ്ങളുടെ ശേഖരമാണെന്നും ഗുരുശിഷ്യ പരമ്പരയിൽ കൂടിയല്ലാതെ അവ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്നും അവർക്കറിയില്ല. ഈ വേദശാസ്ത്രങ്ങള് അനന്യസാധാരണമായ ഗ്രന്ഥങ്ങളുടെ ശേഖരമാണ്. ഗുരുശിഷ്യ പരമ്പരയിൽ കൂടിയല്ലാതെ അത് മനസ്സിലാക്കാൻ സാധിക്കില്ലെന്നും ഉള്ളത് ആർക്ക് മനസ്സിലാകുന്നില്ല? ഇത്തരത്തിലുള്ളവർക്ക് മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഈ വേദശാസ്ത്രങ്ങൾ ഒരിക്കലും സ്വന്തമായിട്ട് പഠിക്കാൻ സാധിക്കുന്നതല്ല. അത് നമ്മളൊരു ഗുരുശിഷ്യ പരമ്പരയിലൂടെ അല്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഇവർക്ക് മനസ്സിലാക്കുന്നില്ല. വേദങ്ങളുടെ അതീന്ദ്രിയ സന്ദേശം ഗ്രഹിക്കുവാനായി ഒരാൾ വിശ്വാസിനായ ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന അതീന്ദ്രിയമായ സന്ദേശം ഗ്രഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ആത്മീയമായ ഗുരുവിനെ, ആത്മീയ ആചാര്യനെ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. മായയായ അപഹൃതജ്ഞാനത്തിൽ പെടുന്ന ജനങ്ങൾ സ്വയം നിർമ്മിത ഈശ്വരന്മാരാണ്. അത്തരക്കാർ തങ്ങൾ സ്വയം ഈശ്വരനാണെന്ന് കരുതുകയും മറ്റാരെയും ആരാധിക്കേണ്ടതില്ലെന്ന് ധരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ മായാപഹൃതജ്ഞാന എന്ന് പറയുന്നത് അവര് അങ്ങനെയാ പറഞ്ഞ സ്വയം ഈശ്വരന്മാരാണെന്ന് അവർ പറയാണ്. അത്തരത്തിലുള്ളവര് തങ്ങൾ സ്വയം ഈശ്വരന്മാരാണെന്ന് കരുതി മറ്റുള്ളവരാരെയും ആരാധിക്കേണ്ട ആവശ്യമില്ല എന്ന് ധരിക്കുന്നവരാണ് ആര്? മായയായ അപഹൃതജ്ഞാന, മായ
മായാഭൃതജ്ഞാനം എന്ന് പറയുന്നത്. അവര് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ്. അപ്പൊ അവര് സ്വന്തമായിട്ട് എന്താ ചിന്തിക്കുന്നത്? ഞങ്ങൾ സ്വയം ഈശ്വരനാണെന്ന് കരുതും, വേറെ ആരും ആരാധിക്കേണ്ട ആവശ്യമില്ല എന്ന് ധരിക്കുന്നു. വിഡ്ഢികൾ ഈശ്വരന്റെ തന്നെ ബഹിരംഗ ശക്തിയായ മായയിൽ അവിടെ നിന്ന് കുടുങ്ങിപ്പെടാൻ സാധ്യതയില്ലെന്ന് ചിന്തിക്കുന്നില്ല. ഈശ്വരനെ കൊടുക്കണമെങ്കിൽ മായ അദ്ദേഹത്തെക്കാൾ ശക്തമായിരിക്കണം. അപ്പൊ വിഡ്ഢികള് ഈശ്വരൻ തന്നെ എന്താണ് പറയുന്നത്? ബഹിരംഗ ശക്തിയായിട്ടുള്ള മായയിൽ കുടുങ്ങിപ്പോകാൻ സാധ്യതയില്ലെന്ന് ചിന്തിക്കുന്നില്ല. അപ്പൊ ഈശ്വരന്റെ തന്നെ വിഡ്ഢികളായിട്ടുള്ളവരെന്താണ്? ബഹിരംഗ ശക്തിയായിട്ടുള്ള ഭഗവാന്റെ തന്നെ ബഹിരംഗ ശക്തിയായ മായയിൽ അവിടുന്ന് കുടുങ്ങപ്പെടാൻ സാധ്യതയില്ലെന്ന് ചിന്തിക്കുന്നില്ല. ഈശ്വരനെ കൊടുക്കണമെങ്കിൽ മായ അദ്ദേഹത്തെക്കാൾ ശക്തനായിരിക്കണം. അപ്പൊ ഇത്തരക്കാര് ഈശ്വരൻ സർവശക്തനാണെന്ന് പറയുന്നു, എന്നാൽ സർവശക്തനായ ഈശ്വരനെ കീഴ്പ്പെടുത്താൻ മായയ്ക്ക് സാധ്യമല്ലെന്ന് അവർ പരിഗണിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവര് ഈ സ്വസൃഷ്ട ദൈവങ്ങൾക്ക് ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവുമില്ല. സ്വയം ഈശ്വരനായി ഭാവിച്ച് അവർ തൃപ്തിപ്പെടുന്നു. അവരെന്താണ്? അവരൊരിക്കലും ഭഗവാനെ ആരാധിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ഈ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടി അവരൊരിക്കലും എന്ത് ചെയ്യുന്നില്ല? അവര് സ്വയം ഈശ്വരനാണെന്ന് കരുതുന്നത് കൊണ്ട് തന്നെ അവര് മറ്റാരെയും ഈശ്വരനായിട്ട് കാണുന്നില്ല, അല്ലെ? അതുകൊണ്ട് ധനികനായ ഒരു സാധാരണ മനുഷ്യനെ ആരാധിക്കാൻ അവർക്ക് സമ്മതമാണ്. എന്നാൽ ഒരിക്കലും അവർ ആരെ ആരാധിക്കുന്നില്ല? ഭഗവാനെ ആരാധിക്കാനായിട്ട് അവർ തയ്യാറെടുക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ സ്വന്തം വിഡ്ഢിത്തത്തെ പറ്റി ഗ്രഹിക്കാൻ കഴിയാത്തവർ ഈശ്വരന്റെ തന്നെ ബഹിരംഗ ശക്തിയായ മായയിൽ കുടുങ്ങി പോകാനായിട്ട് സാധ്യതയില്ലെന്ന് ചിന്തിക്കുന്നില്ല. അപ്പൊ ഈ മായയിൽ കുടുങ്ങുന്നൊന്നും ആരും ചിന്തിക്കുന്നില്ല, ഇത്തരത്തിലുള്ളവര് ചിന്തിക്കുന്നില്ല. ഇത്തരക്കാർ ഈശ്വരൻ സർവശക്തനാണെന്ന് പറയുന്നു, എന്നാൽ സർവശക്തനായ ഈശ്വരനെ കീഴ്പ്പെടുത്താൻ മായയ്ക്ക് സാധ്യമല്ലെന്ന് അവർ പരിഗണിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ സർവശക്തനാണ്. അപ്പൊ മായയ്ക്ക് ഭഗവാനെ കീഴ്പ്പെടുത്തുന്നത് എന്ത് വേണം? മായയേക്കാൾ ശക്തി ഭഗവാനേക്കാൾ ശക്തി ആർക്കുണ്ടാവണം? മായയ്ക്ക് ഉണ്ടാവണം. പക്ഷെ അവരത് പരിഗണിക്കുന്നില്ല. അങ്ങനെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീല ഗുരുദേവ്ക്ക് ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. അപ്പൊ നമ്മള് എന്താ പറഞ്ഞതെന്ന് ശ്ലോകം മന്ത്രം 9 വിദ്യയെയും അവിദ്യയെയും കുറിച്ചാ പറഞ്ഞല്ലോ. 9ാമത്തെ മന്ത്രത്തിൽ അപ്പൊ എന്താ പറഞ്ഞത്? ഹരേ കൃഷ്ണ. തെറ്റായ ജ്ഞാനം തേടുന്നവർ ഭൗതികജ്ഞാനം തുരിയോടും അന്ധകാരത്തിൽ പോകും. അതായത് നമ്മളിതിൽ പറഞ്ഞത് വിദ്യയെയും അവിദ്യയെയും കുറിച്ചാണ് 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. 9ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള അധ്യാത്മികമാണ്. ആ ജ്ഞാനം തേടുന്നവരും പിന്നെ ഭൗതിക അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം പോകും. രണ്ടു കൂട്ടരും അന്ധകാരത്തിലേക്ക് പോകും. വിദ്യയുള്ളവരും അവിദ്യയുള്ളവരും അന്ധകാരത്തിലേക്ക് പോകും. ഇവിടെ നമ്മൾ പറയുന്ന വിദ്യ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, രണ്ടാമത്തത് അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. ഈ രണ്ടും എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകുമെന്നാണ് 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായോ? തെറ്റായ ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത് എങ്ങനെയാണ് കിട്ടുന്നത് നമുക്ക്? തെറ്റായ, അതായത് സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തമായിട്ട് ദുർവ്യാഖ്യാനങ്ങൾ ചെയ്തിട്ട് വേദശാസ്ത്രങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത് അവർ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും എന്ത്? തെറ്റായ ആധ്യാത്മിക ജ്ഞാനം. ഗുരുപരമ്പരയിൽ നിന്ന് സ്വീകരിച്ചതല്ലാതെ സ്വന്തമായിട്ട് ദുർവ്യാഖ്യാനം ചെയ്ത് പറഞ്ഞു കൊടുക്കുന്ന വേദശാസ്ത്രങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതാണ് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം. അത് നമ്മളെ വിദ്യ എന്ന് പറയാൻ പറ്റില്ല. ആ വിദ്യ നമുക്ക് എന്താണ്? തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ്. അത് നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. പിന്നെ ഭൗതികമായിട്ടുള്ള അറിവ്, ഭൗതികമായ ജ്ഞാനം നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് എന്നാണ് 9ാമത്തെ മന്ത്രത്തില് പറയുന്നത്. നാളത്തെ മന്ത്രം കൺഫ്യൂഷൻ ഉണ്ടാവും, അതുകൊണ്ട് ഇത് ഇന്ന് തന്നെ മനസ്സിലാക്കിയിട്ട് പോവാം. ഇപ്പൊ മനസ്സിലായാലും 2 അന്ധകാരത്തിലേക്ക് പോകും. ഒന്ന് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, ഒന്ന് ഭൗതിക ജ്ഞാനം. ക്ലിയറായി. ഓക്കെ, ഇനി അടുത്തത് മാതാജിയെ ആത്മീയ ജ്ഞാനം എന്ന് പറഞ്ഞാലും ശരിയല്ലേ? ആധ്യാത്മിക ജ്ഞാനം, ആത്മീയ ജ്ഞാനം. ഓക്കെ മാതാജി. അപ്പൊ ഈ മന്ത്രത്തില് വിദ്യ അവിദ്യ എന്ന് പറയുന്നത് എന്താണ്? വിദ്യ എന്ന് പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. ഇനി ഈശ്വര വിശ്വാസം ഇല്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? മൂർഖൻ പാമ്പിന്റെ പണത്തിലുള്ള രത്നത്തെ പോലെ.
പാമ്പിന്റെ പണത്തിലിരിക്കുന്ന രക്തത്തെ പോലെ. ഭക്തി സുധോദയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസത്തെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ജഡശരീരത്തിന്റെ അലങ്കാരത്തോട്. ഭഗവത് 15:5 പ്രസ്താവിക്കുന്നത് എന്താണ്? പരമപുരുഷോത്തമനെ അറിയുക വേദലക്ഷ്യം. വേദത്തിന്റെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് അല്ലെ? വേദത്തിന്റെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. വേദാവാദരായ വ്യക്തി വേദാവാദരതർ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥാക്കുന്നത്? അതൊരു തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ. അതായത് എന്താണ് തെറ്റായിട്ടുള്ള പ്രാപഞ്ചിക വിദ്യാദാതാക്കളാണെന്ന് പറയുന്നത് വേദാവാദരതർ എന്ന് പറയുന്നത്. തെറ്റായിട്ടുള്ള പ്രാപഞ്ചിക വിദ്യാദാതാക്കള്. ഒന്നും കൂടി നമുക്ക് പറയാം, അതിന്റെ അടിയിലായിട്ടുണ്ട് സാഹിത്യ പ്രാവീണ്യമുള്ളവരെ പോലെ സ്വയം ഭാവിക്കുന്നവരെ. പക്ഷെ എന്താണ് അവര് വേദലക്ഷ്യങ്ങളിൽ നിന്നും വ്യതിചലിച്ചത്. അവരുടെ ലക്ഷ്യം അവരെന്താണ് വിചാരിക്കുന്നത്? വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയില്ല, ആത്മസാക്ഷാത്കാരം നേടലല്ല, എന്താണ് സ്വർഗപ്രാപ്തി പോലുള്ള പുണ്യകർമ്മങ്ങളാണെന്നാണ് ആര് വിചാരിക്കുന്നത്? അവര് കർമ്മങ്ങളാണ്. അത്രയും പറഞ്ഞാല് നിങ്ങൾക്ക് അത് ഓർമ്മ നിൽക്കാൻ വേണ്ടിട്ട് പറഞ്ഞതാ. അത്രയും കേട്ടോ, മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഹരേ കൃഷ്ണ.